32 വർഷങ്ങൾക്ക് മുൻപ് ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച ഒരു ദുരന്തത്തിന്റെ കഥയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. ആയിരത്തി തൊള്ളായിരത്തി 1989 ഏപ്രിൽ 15 ഏകദേശം 32 വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ടിലെ ഷിഫീൽഡിലെ ഹിൽസ്ബർഗ് എന്ന് പറയുന്ന സ്റ്റേഡിയത്തിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ആ സംഭവത്തിൽ 96 ആരാധകരാണ് മരിച്ചിട്ടുള്ളത്. ഇനി അവിടെ എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് ഈ 96 ആരാധകർ മരിച്ചത് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. 1989 എഫ് എ കപ്പ് ഫൈനൽ മത്സരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ലിവർപൂളും ടോട്ടൻഹാം ഫോറസ്റ്റ് എന്ന് പറയുന്ന ക്ലബും ഏറ്റുമുട്ടിയ സമയത്തായിരുന്നു ഈ ദുരന്തം നടക്കുന്നത്. ലിവർപൂളിന് ആ സമയത്ത് നല്ല ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് തന്നെ ആരാധകർ കൂട്ടം വളരെ കൂടുതലായിരുന്നു. പിന്നെ എഫ് എ കപ്പ് ഫൈനൽ മത്സരം എന്ന് പറയുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് കൂടിയ മത്സരം ആയതുകൊണ്ട് തന്നെ ആരാധകരുടെ എണ്ണം കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാരെ ഒക്കെ നിയന്ത്രണത്തിനായിട്ട് നിർത്തിയിരുന്നു. എന്നാൽ അവിടുത്തെ സിറ്റി കമ്മീഷണർ അഥവാ അതിന് നേതൃത്വം കൊടുത്തിരുന്ന ആ പോലീസുകാരൻ്റെ ചെറിയൊരു വീഴ്ചയാണ് ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവാൻ കാരണമായത്. ടിക്കറ്റ് എടുത്തിരുന്ന എല്ലാ ആരാധകരും ഒരുമിച്ച് കയറ്റിയ ശരിയാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരുത്തരേക്ക് ആയിരുന്നു പോലീസുകാർ നിയന്ത്രണത്തോടെ സ്റ്റേഡിയത്തിലേക്ക് കയറ്റിയിരുന്നത്. സ്റ്റേഡിയത്തിൽ എത്ര കപ്പാസിറ്റി ഉണ്ടെങ്കിലും അതിന്റെ പകുതിയോ അല്ലെങ്കിൽ അതിന്റെ മുക്കഭാഗം ആൾക്കാർ മാത്രമേ ആ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാൻ പാടുകയുള്ളൂ. കാരണം അതിന്റെ സുരക്ഷാ നിയമപ്രകാരം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ കുറച്ച് ആളുകളെ മാത്രമായിരുന്നു കയറ്റിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു പോലീസുകാരൻ ഒരു ഗേറ്റ് 3 എന്ന് പറയുന്ന ഗേറ്റ് അങ്ങനെ തന്നെ ഓപ്പൺ ചെയ്യുകയായിരുന്നു. ഞാൻ ആനിമേഷൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഗേറ്റ് തുറന്ന വശം തന്നെ അടിയിലിരിക്കുന്ന അഥവാ ലോ ക്ലാസ് ആൾക്കാർ ഇരിക്കുന്ന സ്റ്റേഡിയത്തിന്റെ ഏറ്റവും താഴ്ന്ന ഘട്ടത്തിലേക്ക് ഫാൻ 1 ഫാൻ 2 എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ആരാധകർ കയറുകയായിരുന്നു. അവിടെ മുന്നുണ്ടായിരുന്ന ആരാധകരും പിന്നെ വന്ന ആരാധകരും കൂടിയപ്പോൾ അവിടുത്തെ കപ്പാസിറ്റിയെക്കാട്ട് കൂടുതൽ ആളുകൾ അവിടെ വന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം ജാമാവുകയായിരുന്നു. ഫ്രണ്ടിൽ നിൽക്കുന്നവരും സെന്ററിൽ നിൽക്കുന്നവരെല്ലാം ജാമായി പോവുകയായിരുന്നു. അവിടുന്ന് മാറാനും അവിടുന്ന് രക്ഷപ്പെടാനോ ഒരു പറ്റാത്ത അവസ്ഥയായിരുന്നു അവർക്ക് സംഭവിച്ചത്. നിങ്ങൾക്ക് ഈ പിക്ചറിലൂടെയും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയായിരുന്നു അവർക്ക് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ പോലും അവിടെ ഉണ്ടായി. ഇത് ആരാധകരെല്ലാവരും ഒരുമിച്ച് വന്നത് കൊണ്ട് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത് മൂലം ചിലർ കളി തുടങ്ങി 9 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ ചിലർ മരിച്ചു തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിലർ മരിച്ചിട്ടുണ്ട് എന്നും മരിച്ചു തുടങ്ങി എന്നും പറയുന്നുണ്ട്. ചിലർ രക്ഷപ്പെട്ട് ഗ്രൗണ്ടിലേക്ക് ചാടി എങ്കിലും ഗ്രൗണ്ടിൽ 2 സ്റ്റെപ്പ് നടക്കുമ്പോഴേക്കും അവർ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ചിലരൊക്കെ മുകളിലേക്ക് രക്ഷപ്പെടാൻ നോക്കിയിട്ടും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. ഇതാ ഗേറ്റ് 3 തുറന്നു കൊടുത്തുകൊണ്ട് പോലീസുകാരുടെ ഒരു വീഴ്ചയാണ് ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടാവാൻ കാരണമായത്. ഇത്ര പേര് നോക്കി നിൽക്കുന്ന ഇടയിൽ ഇത്ര പേര് കാരണം തന്നെ ഒരാൾ ശ്വാസം മുട്ടി മരിക്കുക എന്ന് പറയുന്നത് വളരെ ദയനീയമായ കാര്യം തന്നെയാണ്. അങ്ങനെ 96 പേരാണ് അവിടെ മരിച്ചു വീണത്. ലിവർപൂളിലെ ആരാധകർ തന്നെയായിരുന്നു ഈ 96 പേരും. കാരണം ലിവർപൂളിലെ ആരാധകരായിരുന്നു അന്ന് അവിടെ കൂടുതൽ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ 96 പേരും ലിവർപൂളിലെ ആരാധകർ തന്നെയായിരുന്നു. 4-5 ആൾക്കാർ മാത്രമേ രക്ഷപ്പെടാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഒരു വലിയൊരു ദുരന്തമായിരുന്നു ഫുട്ബോൾ ലോകം അന്ന് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. ആ കളി പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. അതും ഈ കളി കാണാൻ വന്നുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പാസിറ്റിയെക്കാട്ടും കുറച്ച് ആളുകളെ മാത്രമേ കയറ്റാൻ പാടുകയുള്ളൂ എന്നൊരു നിയമം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഇനി ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാൻ ഇല്ല പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അനുവദിച്ചിടാനും ശ്രമിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു കിടിലം വീഡിയോ എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. ഇത് ഗോട്ടൻ സ്പോർട്സ്.